ഏവർക്കും ഗുരുമുഖത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്നത് സ്നേഹ ബഹുമാനപ്പെട്ട ശ്രീ നീരാക്കിലച്ഛനാണ്. അച്ഛനെ ഗുരുമുഖത്തിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ 15 കർമ്മരീതരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ സുദിനമാണ്. കാരണം കർമ്മരീത സഭയുടെ നവീകരണത്തിൽ പ്രധാന പങ്കു വഹിച്ച ഒരു വിശുദ്ധയാണ് ആവിരായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ. ആ വിശുദ്ധയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ വിശുദ്ധയെ പറ്റി ഏതാനും ചില വാക്കുകളിലൂടെ ആ വിശുദ്ധയെ നമുക്ക് പരിചയപ്പെടുത്തുവാനായി ശ്രീ നീരാക്കിലച്ഛൻ നമ്മോടൊപ്പം തന്നെയുണ്ട്. കത്തോലിക്ക സഭയിലെ പ്രഥമ വേദപാരംഗത, ആധ്യാത്മിക ജീവിതം നയിക്കുന്നവരുടെ മാതാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആവിരായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ഒക്ടോബർ 15 നാം ആഘോഷിക്കുന്നു. അച്ഛ, ആ വിശുദ്ധയുടെ ജീവിതത്തെ പറ്റി ഞങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാമോ? തീർച്ചയായും. കർമ്മലിത്ത സഭയുടെ സ്ഥാപകയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതം സംഭവബഹുലമായിരുന്നു. അമ്മ ത്രേസ്യയുടെ പിതാമഹൻ ഹുവൻ സാഞ്ചസ് ഒരു യഹൂദ മതവിശ്വാസിയായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ക്രൈസ്തവ മതം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ താമസം തൊളേരയിൽ നിന്നും ആവിലായിലേക്ക് മാറ്റി. അവിടെ അദ്ദേഹത്തിന് ഉണ്ടായ 5 മക്കളിൽ ആൺമക്കളിൽ മൂത്ത മകനായിരുന്നു അമ്മ ത്രേസ്യയുടെ പിതാവായ അലോൺസോ സാഞ്ചസ്. അലോൺസോ സാഞ്ചസ് 2 പ്രാവശ്യം വിവാഹിതനായ ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷം വലിയ തോളിൽ നിന്ന് ദുന്യ ബിയാത്രിസ് ദി അഹുമദ എന്ന കത്തോലിക്ക സ്ത്രീയെ വിവാഹം ചെയ്തു. ആ രണ്ടാം ഭാര്യയിൽ അദ്ദേഹത്തിന് 9 മക്കളുണ്ടായിരുന്നു. അവരിൽ 3 മകളായിരുന്നു നമ്മുടെ കഥാനായികയായ അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യയുടെ മാതാപിതാക്കൾ ഭക്തരും ഭക്തജീവിതം നയിച്ചിരുന്നവരുമായിരുന്നു. അമ്മ ത്രേസ്യയുടെ ബാല്യകാലത്തിലെ ഏറ്റവും വലിയ സുഹൃത്ത് അമ്മ ത്രേസ്യയേക്കാൾ 4 മുമ്പുള്ള റൊഡ്രിഗോ എന്ന സഹോദരനായിരുന്നു. അവർ ഒരുമിച്ച് വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കുകയും രക്തസാക്ഷിയുടെ ജീവചരിത്രങ്ങൾ വായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നിത്യതയെപ്പറ്റി ധ്യാനിക്കുക അവരുടെ പതിവായിരുന്നു. രക്തസാക്ഷികളുടെ ജീവചരിത്രം വായിച്ച അമ്മ ത്രേസ്യയ്ക്കും റൊഡ്രിഗോയ്ക്കും രക്തസാക്ഷികളായി മരിക്കുന്നതിനുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ മൂറുകളുടെ ദേശത്തേക്ക് പോകുന്നതിനും പോകുന്ന വഴി ഭിക്ഷാടനം നടത്തി ജീവിക്കുന്നതിനും അവിടെ ചെന്ന് രക്തസാക്ഷികളായി മരിക്കുന്നതിനും അവർ തീരുമാനമെടുത്തു. അവരുടെ ഭവനത്തിൽ നിന്നും അവർ ഒളിച്ചോടുകയാണ്. എന്നാൽ അവരുടെ ആഗ്രഹം സഫലമായില്ല. ആവില നഗരത്തിന്റെ മതിലുകൾ വെളിയിൽ വന്നപ്പോൾ അവരുടെ ഇളയപ്പനായ ഫ്രാൻസിസ്കോ അൽവാരസ് അവരെ പിടികൂടുകയും ഭവനത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. രക്തസാക്ഷികളായി മരിക്കുന്നതിന് പകരം പിതാവിന്റെ ശിക്ഷയാണ് അവർക്ക് ലഭിച്ചത്. എന്നാൽ പിൽക്കാലത്ത് അവരുടെ ഭവനത്തിന്റെ മുറ്റത്ത് പഠനശാലകൾ ഉണ്ടാക്കി അതിലിരുന്ന് പ്രാർത്ഥിക്കുകയും നിത്യതയെപ്പറ്റി ധ്യാനിക്കുകയും അവർ ചെയ്തിരുന്നു. ബാല്യകാലത്തെ ഈ ഭക്തി പ്രകടനങ്ങളും വായനകളും ഒന്നും അധിക നാൾ നീണ്ടു നിന്നില്ല. യുവത്വത്തിലേക്ക് പ്രവേശിച്ച അവർ ഒരു ദിവസം അവരുടെ അമ്മ ഒരു ഗ്രന്ഥം വായിക്കുന്നത് ശ്രദ്ധിച്ചു. പിന്നീട് അവർ ആ ഗ്രന്ഥം വായിക്കുകയും അതിലെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ആ ഗ്രന്ഥം ഉൾക്കൊണ്ടിരുന്നത് പ്രണയകഥകളും യുദ്ധവീരന്മാരുടെ വീരകഥകളുമായിരുന്നു. പിന്നീട് അമ്മ കാണാതെ അവർ ആ പുസ്തകം വായിക്കുകയും അതുപോലുള്ള പുസ്തകങ്ങൾ പിന്നീട് വായിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അവരുടെ നല്ല ആഗ്രഹങ്ങൾ അവരിൽ നിന്നും അപ്രത്യക്ഷമാകുകയാണ്. അവരുടെ അമ്മയാകട്ടെ
അത് ശ്രദ്ധിച്ചില്ല. എന്നാൽ പിതാവ് അത് ശ്രദ്ധിക്കുകയും അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ രാത്രിയും പകലും ആരും കാണാതെ അങ്ങനെയുള്ള പുസ്തകങ്ങൾ അവർ വായിച്ചു കൊണ്ടിരുന്നു. മുൻപുണ്ടായിരുന്ന നല്ല ആഗ്രഹങ്ങളെല്ലാം അപ്രത്യക്ഷമായി. അവർ വ്യർത്ഥ സ്നേഹത്തിലും വ്യർത്ഥ സംഭാഷണത്തിലും കൂട്ടുകെട്ടുകളിലും പെടുകയാണ്. അങ്ങനെ 14 വയസ്സ് പൂർത്തിയായപ്പോൾ ആകസ്മികമായി അവരുടെ അമ്മ അകാല നിര്യാണം പ്രാപിക്കുന്നു. ത്രേസ്യയെ അത് വളരെ വേദനിപ്പിച്ചു. എങ്കിലും പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. എങ്കിലും തൻ്റെ വ്യർത്ഥമായ ജീവിതം അവൾ ഉപേക്ഷിച്ചില്ല. അങ്ങനെ 17 വയസ്സുവരെ അവളെത്തി. മകളുടെ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ വത്സല പിതാവ് അവളെ ഗാസിയയിലുള്ള അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ബോർഡിംഗിൽ കൊണ്ടുചെന്നാക്കി. അവിടുത്തെ ഭക്തപരമായ അവളുടെ ജീവിതവും സന്യാസിനോടുള്ള ഇടപെടലുകളും എല്ലാം അവളെ വീണ്ടും ആധ്യാത്മിക ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. സന്യാസി ജീവിതം ആശ്ലേഷിക്കുന്നതിനുള്ള ആഗ്രഹം അവളിൽ സാവധാനം ഉദിച്ചു വരുന്നു. എന്നാൽ 1.5 വർഷം കഴിഞ്ഞപ്പോൾ അവൾ രോഗബാധിതയായി വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. പോയ വഴി അവളുടെ ഇളയപ്പന്റെ വീട്ടിൽ ഏതാനും മാസങ്ങൾ ചെലവഴിക്കുന്നതിന് അവസരമുണ്ടായി. ഇളയപ്പൻ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം നല്ല ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ത്രേസ്യയെ കൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ വായിപ്പിച്ച് കേൾക്കാൻ അയാൾ ശ്രദ്ധിച്ചിരുന്നു. ആ ഇളയപ്പന്റെ ആഗ്രഹം തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവൾ ആ പുസ്തകങ്ങൾ വായിച്ചിരുന്നു. കാലക്രമേണ ഈ ലോകത്തിൻ്റെ ക്ഷണികതയും പാരത്രിക ജീവിതത്തിൻ്റെ നിത്യതയും അവൾ മനസ്സിലാക്കുകയാണ്. സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹം വീണ്ടും അവളുടെ മനസ്സിൽ വരുന്നു. 1536 ആവിലായിൽ സ്വന്തം ഭവനത്തിൽ തിരിച്ചെത്തിയ ത്രേസ്യ ആധ്യാത്മിക ജീവിതത്തെ സംബന്ധിക്കുന്നതായ പുസ്തകങ്ങൾ വായിക്കാൻ വീണ്ടും ആരംഭിച്ചു. ഈ കാലയളവിൽ ആവിലായിലുള്ള ഇൻകാർണേഷൻ എന്ന കർമ്മലിത്ത മഠത്തിൽ ഉള്ള സന്യാസിനികളുമായി അവൾ പരിചയപ്പെടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർ ജുവാനയുമായി കൂടുതൽ സമ്പർക്കത്തിലായി കർമ്മലിത്ത ജീവിതം ആശ്ലേഷിക്കുന്നതിനുള്ള തീരുമാനമെടുത്തു. എന്നാൽ അവളുടെ പിതാവ് അതിനെ ശക്തിയായിട്ട് എതിർത്തു. അങ്ങനെ ഒരു ദിവസം ആരുമറിയാതെ ആ മഠത്തിലേക്ക് അവൾ ഒളിച്ചോടുകയാണ്. ആ മഠത്തിൽ പ്രവേശിച്ച അവളെ മഠാധികാരികൾ സ്നേഹപൂർവം സ്വീകരിച്ച് അവൾ ആ മഠത്തിലെ ഒരംഗമായിത്തീരുന്നു. എന്നാൽ ലഘൂകരിച്ച കർമ്മലിത നിയമം പാലിച്ചിരുന്ന ഇൻകാർണേഷൻ മഠത്തിലെ ജീവിതം അവൾക്ക് തൃപ്തികരമായിരുന്നില്ല. കുറെ കൂടെ കർശനമായ ഒരു ജീവിതം നയിക്കാൻ അവൾ ആഗ്രഹിച്ചു. ജെറുസലേമിലെ പാത്രിയാർക്കീസ് ആയിരുന്ന ആൽബർട്ട് നൽകിയ പുരാതന നിയമം പാലിച്ചു ജീവിക്കുന്നതിനുള്ള ആഗ്രഹം അവളുടെ മനസ്സിലുണ്ടായി. സമാന ചിന്തകളുണ്ടായിരുന്ന വേറെ ചില സന്യാസികളോട് ചേർന്ന് ഒരു പുതിയ മഠം സ്ഥാപിക്കുന്നതിന് അവൾ തീരുമാനമെടുത്തു. അതിനുള്ള സാഹചര്യം മാർട്ടിൻ ലൂതർ ജർമ്മനിയിൽ തുടങ്ങിയ പ്രോട്ടസ്റ്റന്റ് നവോത്ഥാനമാണ്. അതിലൂടെ സഭയെ പലതരത്തിൽ ആക്രമിച്ചിരുന്ന പ്രോട്ടസ്റ്റന്റുകാരുടെ രീതി, സഭയെയും സഭാ നിയമങ്ങളെയും ഉദാശയങ്ങളെയും അവഹേളിച്ചിരുന്ന സഭാ തലവന്മാരെയും മാർപ്പാപ്പയെയും പോലും അവഹേളിച്ചിരുന്ന അവരുടെ രീതി ത്രേസ്യയെ വളരെയധികം വേദനിപ്പിച്ചു. ഇതിന് പരിഹാരമായി
കഠിനമായ തപോനിഷ്ഠമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു ചെറിയ സമൂഹത്തിന് രൂപം കൊടുക്കാൻ അവൾ തീരുമാനിച്ചു. അവളോട് ചേർന്ന സഹോദരികളുമായി 1562 ഓഗസ്റ്റ് മാസം 24 തീയതി ആവിലായിൽ യോസേഫിന്റെ വിശുദ്ധ യോസേഫിന്റെ നാമധേയത്തിൽ ഒരു മഠം ആരംഭിച്ചു. അവർ നിഷ്പാദിക കർമ്മലീത സഭാ ജീവിതം ആരംഭിച്ചു. പിൽക്കാലത്ത് ഇതേ ജീവിതം നയിക്കുന്ന പുരുഷന്മാരുടെ സന്യാസ സമൂഹം ഉണ്ടാകണമെന്ന് അവൾ ആഗ്രഹിച്ച് യോഹനാൻ ബോസുമായി സഹകരിച്ച് കസ്തീലിയയിൽ ദുരുവേല എന്ന ഗ്രാമത്തിൽ പുരുഷന്മാർക്കുള്ള സന്യാസ സഭ രൂപം കൊടുത്തു. 1568 നവംബർ മാസം 28 തീയതി ആ പുതിയ സമൂഹത്തിന് രൂപം കൊടുത്തു. ഇവരാണ് ഇക്കാലത്ത് അറിയപ്പെടുന്ന നിഷ്പാദിക കർമ്മലീത സന്യാസികൾ. ചുരുക്കത്തിൽ, ധീരവും സാഹസികവുമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അമ്മ ത്രേസ്യ പ്രകടിപ്പിച്ച ആ ധൈര്യം നമ്മെ അതിശയിപ്പിക്കുന്നതാണ്. നവോത്ഥാനത്തിന്റെ പ്രവാചക എന്ന രീതിയിൽ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ച് അതിനോട് പ്രതികരിച്ച ഒരു സഭാസ്ഥാപകയാണ് അമ്മ ത്രേസ്യ. അമ്മ ത്രേസ്യയുടെ ആധ്യാത്മികതയെ പറ്റി കൂടുതൽ നമുക്കറിയുവാൻ വരും നാളുകളിൽ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അമ്മ ത്രേസ്യയുടെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നേരത്തെ തന്നെ ആശംസിക്കുന്നു. നന്ദി അച്ഛാ. ഇത്രയും നേരം ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവചരിത്രം വളരെ ചുരുക്കത്തിൽ നമുക്ക് പറഞ്ഞു തന്ന ശ്രീ നീലാക്കലച്ഛന് ഗുരുമുഖത്തിന്റെയും പ്രേക്ഷകരുടെയും പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം വരുവാനിരിക്കുന്ന ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാവർക്കും നേരുകയും ചെയ്യുന്നു.